Hi students, good morning. Today I discussing about chapter 11, dual nature of radiation or light and matter. അപ്പോൾ എന്താ ദ്വൈത സ്വഭാവം, പ്രകാശത്തിൻ്റെ ദ്വൈത സ്വഭാവത്തെക്കുറിച്ചാണ് അവിടെ പ്രതിപാദിക്കുന്നത്. എന്താണ് ഡുവൽ നേച്ചർ എന്ന് ഞങ്ങൾക്ക് നോക്കാം. ഓക്കെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇതൊരു എന്താണ് മെറ്റലാണ്. ഇത് ഗ്ലാസ് ട്യൂബാണ്, ഗ്ലാസ് എവാക്ക് ട്യൂബ്. ഇത് ഒരു മെറ്റലാണ്. ഇവിടെ നിന്ന് എന്താ ഒരു വയറെടുത്തിട്ട് ബാറ്ററിയുടെ പോസിറ്റീവിൽ കൊടുത്ത്, ഇവിടെ നിന്നൊരു വയറെടുത്തിട്ട് നെഗറ്റീവിൽ കൊടുത്ത്, ഇത് കാത്തോഡ് സി, ഇത് ആനോഡാണ്. ഇത് സണ്ണാണ്. ലൈറ്റ് നേരെ ഇവിടെ വന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഡുവൽ നേച്ചറിൽ ഞങ്ങൾ പഠിക്കേണ്ടത്. ഈ ലൈറ്റ് എവിടെ നിന്നാണ് വരുന്നത്? സൂര്യനിൽ നിന്നാണ് വരുന്നത്. ആ വരുന്ന ലൈറ്റ് എവിടെ അടിക്കുന്നത്? മെറ്റലിലാണ് അടിക്കുന്നത്. അപ്പോൾ സൂര്യൻ ലൈറ്റ് വരുമ്പോൾ ഇതിന് പറഞ്ഞു എനർജി വേവ് പാക്കറ്റാണ്. ലൈറ്റ് ഓർ എനർജി, ഈ എനർജി വേവ് പാക്കറ്റാണ്. ലൈറ്റ് കൺസിസ്റ്റ് എനർജി വേവ് പാക്കറ്റ് ഈസ് കോൾഡ് കോണ്ട. കോണ്ട എന്ന് പറയും അല്ലേ? കോണ്ട അല്ലേ? കോണ്ട എന്ന് പറയും. കോണ്ട. ലൈറ്റ് ഹാവിങ് വൺ പാക്കറ്റ് ഓഫ് കോണ്ട ഈസ് കോൾഡ് ഫോട്ടോൺ. ഫോട്ടോൺ ഫോട്ടോൺ എന്ന് പറയും. ഓക്കെ, ഒരു കോണ്ട അടങ്ങിയ എനർജിയാണത് ലൈറ്റാണ് ഫോട്ടോൺ. അല്ലെങ്കിൽ എനർജി വേവ് പാക്കറ്റ് ഈസ് കോൾഡ് ഫോട്ടോൺ. അപ്പോൾ ഈ ലൈറ്റ് എന്ന് പറഞ്ഞാൽ പാക്കായിട്ടാണ് ലൈറ്റ് വരിക. ആ പാക്കിന് പറയുന്ന പേരാണ് ഫോട്ടോൺ. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് സൂര്യനിൽ നിന്ന് ലൈറ്റ് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ പാക്കായിട്ടാണ് വരിക. ആ പാക്കറ്റ് ലൈറ്റിന് പറയുന്ന പേരാണ് ഫോട്ടോൺ. അപ്പോൾ ഇവിടുന്ന് ഇവിടത്തേക്ക് ലൈറ്റ് വരുമ്പോൾ ആ ലൈറ്റിൻ്റെ എനർജി, അത് എനർജി ഓഫ് ഫോട്ടോണാണ്. ഈസിക്കൽ ടു എച്ച് ന്യൂ ആണ്. ഈസിക്കൽ ടു എച്ച് ന്യൂ എന്താ പറയുക? ഈസിക്കൽ ടു എച്ച് ന്യൂ. എച്ച് എന്ന് പറഞ്ഞാൽ പാസ്കോസ്റ്റാൻഡാണ്. ന്യൂ എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസിയാണ്. ഈസ് ദി എനർജി. ഈ എനർജി ഓഫ് ഫോട്ടോൺ. അപ്പോൾ സൂര്യനിൽ നിന്ന്, സണ്ണിൽ നിന്ന് ലൈറ്റ് നേരെ മെറ്റലിലേക്ക് വന്ന് അടിക്കുകയാണെന്ന്. മെറ്റലിൽ ഞങ്ങൾക്കറിയാം ഫ്രീ ഇലക്ട്രോൺ ഉണ്ട് എന്നറിയാം. ഓക്കെ, ഫ്രീ ഇലക്ട്രോൺ. അപ്പോൾ ലൈറ്റ് എവിടെ നിന്ന് വരുന്നത്? സണ്ണിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ആ വരുന്ന ലൈറ്റ് പാക്കറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ എനർജി വേവ് പാക്കറ്റ് ഓർ ലൈറ്റ് പാക്കറ്റ് ഈസ് കോൾഡ് ഫോട്ടോൺ. അപ്പോൾ എനർജി അല്ലെങ്കിൽ ലൈറ്റ് അല്ലേ, അത് പാക്കായിട്ട് വരും. ആ പാക്കായി വരുന്ന എനർജിക്ക് പറയുന്ന പേരാണ് ഫോട്ടോൺ. അപ്പോൾ എനർജി വേവ് പാക്കറ്റ് ഈസ് കോൾഡ് ഫോട്ടോൺ. അപ്പോൾ ഇവിടെ നിന്നിട്ടൊക്കെ വരുന്നത് ലൈറ്റ് അല്ലെങ്കിൽ ഫോട്ടോണാണ് അർത്ഥം. അങ്ങനെ ലൈറ്റ് ഇവിടെ വന്ന് അടിക്കും. അടിച്ച ഉടനെ, ഈ മെറ്റലിൽ നിന്ന് അടിച്ച ഉടനെ ഇവിടുന്ന് മെറ്റലിൽ ഫ്രീ ഇലക്ട്രോൺ ഉണ്ട്. ഫ്രീ ഇലക്ട്രോണിന് ഇലക്ട്രോൺ എന്ത് ചെയ്യും? പുറത്തേക്കും എമിറ്റ് ചെയ്യും. പുറത്തേക്ക് ലൈറ്റ് വന്ന ഫോട്ടോൺ, അത് ലൈറ്റ് ഓർ ഫോട്ടോൺ ഇവിടെ വന്ന് അടിച്ചപ്പോൾ ഈ മെറ്റലിൽ ഉണ്ടാകുന്ന ഇലക്ട്രോൺ പുറത്തേക്ക് പോകും. ആ പുറത്തേക്ക് പോകുന്ന ഇലക്ട്രോണിന് പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രോൺസ് പറയുന്നത്. ഒരു ഫോട്ടോ ഇലക്ട്രോൺസ് പറയും. ഓക്കെ, ആ ഫിനോമിനന് പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറയും. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. അപ്പോൾ ലൈറ്റ് നേരെ സൂര്യനിവിടെ വന്ന് അടിച്ചിട്ട് ഇലക്ട്രോൺ തെറിക്കും. ആ തെറിക്കുമ്പോൾ ആ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഓർ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറയും. അങ്ങനെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ ആ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കണ്ടുപിടിച്ച സയൻറ്റിസ്റ്റാണ് എൻറിച്ച് എഡ്സൺ. ഇദ്ദേഹമാണ് ഇത് കണ്ടുപിടിച്ചത് അല്ലേ. അപ്പം ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് സൂര്യനിൽ നിന്ന് ലൈറ്റ് അഥവാ ഫോട്ടോൺ എവിടെ അടിക്കുമ്പോൾ എവിടെ ഇലക്ട്രോൺ പുറത്തേക്ക് പോകും. ആ പോകുന്ന ഇലക്ട്രോണിന് പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രോൺസ് അല്ലേ. ആ ഫോട്ടോ ഇലക്ട്രോൺസ്, ആ പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. അങ്ങനെ ഇവിടുന്ന് ഇലക്ട്രോൺ ഇവിടത്തേക്ക് പോകുമ്പോൾ ഇവിടുന്ന് ഇലക്ട്രോൺ ഇവിടത്തേക്ക് വർക്ക് ചെയ്യും. ആ വർക്കിന് പറയുന്നവരാണ് വർക്ക് ഫങ്ഷൻ എന്ന് പറയും. വർക്ക് ഫങ്ഷൻ. അങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇലക്ട്രോൺ കറണ്ട് ഉണ്ടാവും. ഇവിടുന്ന് പോകുന്ന ഇലക്ട്രോണിൻ്റെ പേര് ഫോട്ടോ ഇലക്ട്രോൺ. അങ്ങനെ ഇവിടുന്ന് കാത്തോഡിൽ നിന്ന് ആനോഡിലേക്ക് പോകുമ്പോൾ ഈ ഫോട്ടോ ഇലക്ട്രോൺ മൂവ് ചെയ്യുന്നതാണ്. മൂവ് ചെയ്യാൻ ആവശ്യമായ എനർജി ഉണ്ടാവും. അപ്പോൾ കൈനറ്റിക് എനർജി ഉണ്ടാവും. അപ്പോൾ ഇവിടുന്നത്തേക്ക് വർക്ക് ഫങ്ഷൻ ഉണ്ടാവും,
കൈനറ്റിക് എനർജി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഫോട്ടോ ഇലക്ട്രോണിന് കൈനറ്റിക് എനർജി ഉണ്ടാവും, വർക്ക് ഫങ്ഷനും ഉണ്ടാവും. ഇതാണ് ഐഡിയ മനസ്സിലാക്കേണ്ട കാര്യം. ഓക്കെ, ഇനി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ലൈറ്റ് ഇവിടെ വന്ന് അടിക്കുമ്പോൾ ഇവിടുന്ന് ഇലക്ട്രോൺ പോകണമെങ്കിൽ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ എന്താ, ഈ ലൈറ്റിൻ്റെ തീവ്രത ഉണ്ടെങ്കിൽ മാത്രമേ ഇലക്ട്രോൺ പുറത്തേക്ക് പോകും. നല്ല തീവ്രതയില്ല ലൈറ്റ് വന്ന് അടിച്ചാൽ മാത്രമേ ഇവിടുന്ന് ഇലക്ട്രോൺ പുറത്ത് പോവുകയുള്ളൂ. അതാണ് ഇൻറ്റൻസിറ്റി ഓഫ് ഇൻസിഡൻറ്റ് ലൈറ്റ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദി എന്താണ് നമ്മുടെ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദി ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദി എന്തായിരിക്കും, ഫോട്ടോ ഇലക്ട്രോൺസ് അല്ലേ. അപ്പോൾ ഇവിടുന്ന് ഇലക്ട്രോൺ പുറത്തേക്ക് പോകണമെങ്കിൽ എന്തിന്, ഇൻറ്റൻസിറ്റി ഓഫ് അല്ലെങ്കിൽ നമ്പർ ഓഫ് ഇലക്ട്രോൺ എമിറ്റഡ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദി ഇൻറ്റൻസിറ്റി ഓഫ് ഇൻസിഡൻറ്റ് ലൈറ്റ്. വളരെ ശക്തിയായി തീവ്രതയോടുകൂടി ലൈറ്റ് വന്നാൽ മാത്രമേ ഇലക്ട്രോൺ പുറത്തേക്ക് പോവുകയുള്ളൂ. ഇനി പിന്നെ പറയുന്നത് പറഞ്ഞാൽ ഈ ലൈറ്റ് ഇവിടെ വന്ന് അടിക്കുമ്പോൾ ഒരു സെക്കൻഡിൽ ഇത്ര ലൈറ്റ് വന്ന് അടിക്കണം. അത് നമ്പർ ഓഫ് ലൈറ്റ് പെർ സെക്കൻഡ് ഇസ് കോൾഡ് ഫ്രീക്വൻസി. അങ്ങനെ ഒരു സെക്കൻഡ് ഇത്ര ലൈറ്റ് വന്ന് അടിച്ചാൽ മാത്രമേ ഈ ഇലക്ട്രോൺ പുറത്തേക്ക് പോകും. അപ്പോൾ ഇലക്ട്രോൺ പുറത്തേക്ക് പോകുന്ന ആ ഇലക്ട്രോൺ എന്ന് പറയുന്നവരെ ഫോട്ടോ ഇലക്ട്രോൺ. എങ്കിൽ മാത്രം ഇവിടെ നിന്ന് പുറത്തേക്ക് മൂവ് ചെയ്യാനുള്ള കഴിവുണ്ടാവും. മൂവ് ചെയ്യാനുള്ള കഴിവുണ്ടാകുന്ന കൈനറ്റിക് എനർജി കിട്ടണമെങ്കിൽ ഒരു സെക്കൻഡിൽ ഇത്ര ഇലക്ട്രോൺ ലൈറ്റ് വന്നിട്ട് അവിടെ അടിക്കണം. എങ്കിൽ മാത്രമേ ഫോട്ടോ ഇലക്ട്രോണിന് കൈനറ്റിക് എനർജി ഉണ്ടാകും. ഓക്കെ, ഇനി ഓക്കെ അല്ലേ. ഇനി ഇലക്ട്രോണിന് പുറത്തേക്ക് പോകാൻ വേണ്ടി, ഇലക്ട്രോൺ തെറിച്ച് പോകാൻ വേണ്ടി ഒരു ഫ്രീക്വൻസി വേണം. ആ മിനിമം ഫ്രീക്വൻസിക്ക് വേണ്ടി പറയുന്ന പേരാണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്ന് പറയും. അപ്പോൾ ഇലക്ട്രോൺ ഇവിടുന്ന് നെഗറ്റീവ് കാറ്റോടെ നിന്ന് ആനോഡിലേക്ക് പോകുമ്പോൾ ഇലക്ട്രോൺ വർക്ക് ചെയ്യും. ആ വർക്കിന് പറയുന്നവർ വർക്ക് ഫങ്ഷൻ. ഓക്കെ, ഇനി ലൈറ്റ് ഇവിടെ വന്ന് അടിക്കുമ്പോൾ ഇലക്ട്രോൺ പുറത്തു പോകണമെങ്കിൽ മാക്സിമം വേവ് ലെങ്ത് വേണം. മാക്സിമം വേവ് ലെങ്ത്തിന് പറയുന്നവരാണ് ത്രെഷോൾഡ് വേവ് ലെങ്ത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ 1 by 1 ആയിട്ട് ഇപ്പം പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആദ്യം പഠിക്കേണ്ടത് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് എന്താണ്, വാട്ട് ഈസ് മീൻ ബൈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് അല്ലേ. എന്താ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്? വെൻ ഹൈ ഫ്രീക്വൻസി ലൈറ്റ് ഫാൾസ് ഓൺ ദി മെറ്റൽ സർഫസ്, ഇലക്ട്രോൺസ് ആർ emitted from the metal surface. This phenomenon is known as photoelectric effect. മനസ്സിലായാം? ഹൈ ഫ്രീക്വൻസിയിൽ ലൈറ്റ് വന്ന് അടിക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മെറ്റലിൽ നിന്ന് ഇലക്ട്രോൺ പുറത്തേക്ക് പോകും. ആ ഇലക്ട്രോൺ പുറത്തേക്ക് പോകുന്ന പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. അങ്ങനെ ഈ ഇലക്ട്രോൺ പുറത്തേക്ക് പോകുന്ന ഇലക്ട്രോണിന് പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രോൺ. നെക്സ്റ്റ്, വാട്ട് ഈസ് മീൻ ബൈ ഫോട്ടോ ഇലക്ട്രോൺ? ഫോട്ടോ ഇലക്ട്രോൺ എന്താ ഫോട്ടോ ഇലക്ട്രോൺ അല്ലേ? വാട്ട് ഈസ് ഫോട്ടോ ഇലക്ട്രോൺ? വെൻ ഹൈ ഫ്രീക്വൻസി ലൈറ്റ് falls on the metal surface, electrons are emitted from the metal surface. This electron is known as photoelectron. Can you understand? Okay. The photoelectric effect discovered by Heinrich Hertz. Okay, Heinrich Hertz. Okay. Next, ഇനി നമുക്കിവിടെ മനസ്സിലാക്കേണ്ട കാര്യം പറയാം. അപ്പോൾ ലൈറ്റ് ഇവിടെ വന്ന് അടിച്ചിട്ട് ഇലക്ട്രോൺ ഇങ്ങോട്ട് തെറിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, ഇലക്ട്രോൺ ഇവിടുന്ന് ഇവിടത്തേക്ക് വേണ്ട, എന്താ ഇവിടുന്ന് ഇവിടത്തേക്ക് ഇലക്ട്രോൺ കാത്തോടെ നിന്ന് ആനോഡിലേക്ക് വരും. ആ ഇലക്ട്രോൺ വരുമ്പോൾ ഇവിടുന്ന് ഇവിടത്തേക്കുള്ള വർക്കിന് പറയുന്ന പേരാണ് വർക്ക് ഫങ്ഷൻ. എന്താ പറയുക? വർക്ക് ഫങ്ഷൻ. വെരി ഇമ്പോർട്ടൻസ്. വർക്ക് ഫങ്ഷൻ, വർക്ക് ഫങ്ഷൻ എന്ന് പറയും. റെപ്രസെൻറ്റേഷൻ 50. 50 is equal to h nu 0 ആണ് ഇക്വേഷൻ. 50 വർക്ക് ഫങ്ഷൻ. വർക്ക് ഫങ്ഷൻ ഈസ് ഡിഫൈൻഡ് ആസ് ദി amount of energy required to eject electron from metal surface. മെറ്റൽ സർഫസിൽ നിന്ന് ഇലക്ട്രോണ് എന്താ എമിറ്റ് ചെയ്യാൻ വേണ്ടി, പുറത്തേക്ക് പോകാൻ വേണ്ടി എന്താ ഇവിടുന്ന് ഇവിടത്തേക്ക് വർക്ക് ചെയ്യും. കാത്തോഡിൽ നിന്ന് ആനോഡിലേക്ക് വർക്ക് ചെയ്യും. ആ വർക്കിന് പറയുന്നവരാണെന്ന്. വാട്ട് ഈസ് വർക്ക് ഫങ്ഷൻ? വർക്ക് ഫങ്ഷൻ ഈസ് ഡിഫൈൻഡ് ആസ് ദി amount of energy required to eject electron from metal surface. അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞാൽ മെറ്റൽ സർഫസിന് പുറത്തേക്ക് പോകുന്ന ഇലക്ട്രോണ്
ചെയ്യുന്ന വർക്കാണ് എന്ത് വർക്ക് ഫങ്ഷൻ. ഈ ഇലക്ട്രോണ് ഈ കാത്തോഡിൽ നിന്ന് ആനോഡിലേക്ക് പോകണമെങ്കിൽ ഒരു എനർജി വേണം. ആ എനർജിയാണെന്ത് വർക്ക് ഫങ്ഷൻ. പഠിച്ച വർക്ക് ഫങ്ഷൻ. Work function is defined as the amount of energy required to eject the electron from മെറ്റൽ സർഫസ്. എന്താ മനസ്സിലാക്കേണ്ടത്? ഈ മെറ്റൽ സർഫസിന് ഇലക്ട്രോണ് പുറത്തേക്ക് പോകാൻ എന്ത് വേണം? എനർജി വേണം. ആ എനർജി എനിക്ക് പറയുന്ന പേരാണ് വർക്ക് ഫങ്ഷൻ. ദി ഇക്വേഷൻ ഓഫ് വർക്ക് ഫങ്ഷൻ ഈസ് ഗിവൺ ബൈ h nu 0. Phi 0 is the work function. Okay, h is the Planck's constant. Nu 0 is the threshold frequency. Phi 0 is equal to h nu 0 എന്ന് എഴുതാം. ഇനി h ഇൻറ്റു nu 0 എന്ന് പറഞ്ഞാൽ c ബൈ ലാംഡ 0. ഓക്കെ, nu 0 is the threshold frequency, h is the Planck's constant, c is the velocity of light, lambda is the threshold wavelength. ഇത് രണ്ട് ഇക്വേഷൻ ഉപയോഗിക്കും. ഓക്കെ, ഓക്കെ നെക്സ്റ്റ്. ഇനി ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്കിവിടെ മനസ്സിലാക്കേണ്ടത് ത്രഷോൾഡ് ഫ്രീക്വൻസി. ത്രഷോൾഡ് ഫ്രീക്വൻസി. ഇനി വർക്ക് ഫങ്ഷൻ്റെ യൂണിറ്റ് എന്താ? ജൂളാണ്. അല്ല, ഇലക്ട്രോൺ വോൾട്ട്. ഇലക്ട്രോൺ വോൾട്ട് എന്ന് പറയും അല്ലേ? ഇനി ഇലക്ട്രോൺ വോൾട്ട്. ഓക്കെ, ഇനി ഇത് മനസ്സിലാക്കിയതിന് ശേഷം നമുക്കിനി എന്ന് പറയുന്നത് ഇലക്ട്രോൺ വോൾട്ടാണ് യൂണിറ്റ് അല്ലേ? വർക്ക് ഫങ്ഷൻ്റെ യൂണിറ്റ് ഓഫ് വർക്ക് ഫങ്ഷൻ ഇലക്ട്രോൺ വോൾട്ട്. ഇനി ഡയമെൻഷൻ ഓഫ് വർക്ക് ഫങ്ഷൻ m⁻1 l⁻2 t⁻⁻2 എന്ന് പറയുന്ന എനർജിയുടെ ഡയമെൻഷൻ ഓർമ്മിച്ചായി. എന്നാൽ ഇലക്ട്രോൺ വോൾട്ട് എന്ന് പറഞ്ഞാൽ വാട്ട് ഈസ് മീൻ ഇലക്ട്രോൺ വോൾട്ട്? ഇലക്ട്രോൺ വോൾട്ട് എന്ന് പറഞ്ഞാൽ എന്താ? റെപ്രസെൻറ്റേഷൻ EV ആണ്. ഇലക്ട്രോൺ വോൾട്ട് എന്താ? ഇലക്ട്രോൺ വോൾട്ട് എന്ന് പറഞ്ഞാൽ സർക്യൂട്ട് ആകുമ്പോൾ നെഗറ്റീവ് നിന്ന് പോസിറ്റീവിലേക്ക് ഇലക്ട്രോൺ മൂവ് ചെയ്യും, അല്ലെങ്കിൽ ഇവിടുന്ന് ഇവിടത്തേക്ക് ഇലക്ട്രോൺ മൂവ് ചെയ്യും. അങ്ങനെ പോകുന്ന സമയത്ത് ഈ പോസിറ്റീവിനും നെഗറ്റീവിനും അല്ലെങ്കിൽ നെഗറ്റീവിനും പോസിറ്റീവിനും ഇടയിൽ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാവും. 1 വോൾട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാവും. ആ 1 വോൾട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാക്കാൻ ആവശ്യമായ ഇലക്ട്രോൺ നേടിയെടുക്കുന്ന എനർജിയാണെന്ത്? electron volt. What is electron volt? Electron volt is defined as the energy acquired by an electron when it falls through a potential difference of 1 volt. ഈ പോസിറ്റീവിനും നെഗറ്റീവിനും ഇടയിൽ 1 വോൾട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാക്കാൻ ഇലക്ട്രോൺ ഉണ്ടായിരിക്കുന്ന എനർജി ആണ് ഇലക്ട്രോൺ വോൾട്ട് എന്ന് പറഞ്ഞാൽ, ഇവിടെ ലൈറ്റ് വന്ന് അടിക്കുമ്പോൾ മറ്റൊന്ന് ഇലക്ട്രോൺ പുറത്തു പോകുമല്ലോ. അങ്ങനെ പോകുന്ന സമയത്ത് ഈ പോസിറ്റീവിനും നെഗറ്റീവിനിടയിൽ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാവും. അത് 1 വോൾട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാവും. ആ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാക്കാൻ വേണ്ടി ഇലക്ട്രോണിന് ഉണ്ടായിരിക്കുന്ന എനർജിയാണ് ഇലക്ട്രോൺ വോൾട്ട്. അപ്പോൾ ഇലക്ട്രോൺ വോൾട്ടിന് ഹൗ ഈസ് കൺവേർട്ടഡ് ജൂൾ. ഇലക്ട്രോൺ വോൾട്ടിനെ ജൂളിലേക്ക് മാറ്റുമ്പോൾ EV ആണ് ഇലക്ട്രോൺ വോൾട്ട്. 1 ഇലക്ട്രോൺ വോൾട്ടിനെ ജൂളിലേക്ക് മാറ്റുക. അപ്പോൾ 1 ഇൻറ്റു E എന്ന് പറഞ്ഞാൽ ചാർജ് ഓഫ് ദ ഇലക്ട്രോൺ, 1.6 ഇൻറ്റു 10⁻⁻19 കൊളംബ്. V എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം V W/Q എന്നറിയാം. W എന്ന് പറഞ്ഞാൽ എന്താണ്? വർക്കിൻ്റെ യൂണിറ്റ് എന്താ? ജൂള്. ചാർജിൻ്റെ യൂണിറ്റ് എന്താ? കൊളംബ്. അപ്പോൾ ഈ കൊളംബും പോവും. അപ്പോൾ എന്ത് ചെയ്യുന്നു? 1.6 ഇൻറ്റു 10⁻⁻19 ജൂൾ. ഇതാണ് എന്താ I is related to 1 joule. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ can define electron volt. How is related to 1 joule? ഈ ഇലക്ട്രോൺ വോൾട്ട് 1 ജൂളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്ന് ചോദിച്ചാൽ എങ്ങനെ ആൻസർ ചെയ്യുക? വാട്ട് ഈസ് ഇലക്ട്രോൺ വോൾട്ട്? ഇലക്ട്രോൺ വോൾട്ട് ഈസ് ഡിഫൈൻഡ് ആസ് ദി എനർജി acquired by an electron when it is accelerated through a potential difference of 1 volt. 1 വോൾട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാക്കാൻ ആവശ്യമായ ഇലക്ട്രോൺ നേടിയെടുക്കുന്ന എനർജിയാണെന്ത്? ഇലക്ട്രോൺ വോൾട്ട്. ഇലക്ട്രോൺ വോൾട്ടിനെ ജൂളിലേക്ക് മാറ്റുമ്പോൾ 1 EV എന്നത് ഇലക്ട്രോൺ വോൾട്ട് വർക്ക് ഫങ്ഷൻ്റെ യൂണിറ്റ് ആണ്. അപ്പോൾ 1 EV ഈസ് ദി ചാർജ് ഓഫ് ദി ഇലക്ട്രോൺ. അതിവിടെ കൊടുക്കാം. ചാർജ് ഓഫ് ദി ഇലക്ട്രോൺ 1.6 × 10⁻⁻19 കൊളംബ് എന്ന് കൊടുക്കുക. C. V എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ ഇക്വേഷൻ എന്താ? വർക്ക് ബൈ ചാർജ്. വർക്കിൻ്റെ യൂണിറ്റ് എന്താ? ജൂള്. ചാർജിൻ്റെ യൂണിറ്റ് എന്താ? കൊളംബും ക്യാൻസൽ ആവും. അപ്പോൾ ലാസ്റ്റ് എന്ത് ചെയ്യും? 1.6 × 10⁻⁻19 ജൂൾ. ഓക്കെ, ഇതാണ് ഇലക്ട്രോൺ വോൾട്ട്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പഠിക്കേണ്ടത് എന്താ? ത്രഷോൾഡ് ഫ്രീക്വൻസി.
എന്താ ത്രെഷോൾഡ് ഫ്രീക്വൻസി? ത്രെഷോൾഡ് ഫ്രീക്വൻസിയാണ്. ത്രെഷോൾഡ് ഫ്രീക്വൻസി. ത്രെഷോൾഡ് ഫ്രീക്വൻസി. ത്രെഷോൾഡ് ഫ്രീക്വൻസിയുടെ റെപ്രസെൻറ്റേഷൻ ന്യൂ സീറോ ആണ്. ന്യൂ സീറോ. ഇനി ത്രെഷോൾഡ് വർക്ക് ഫംഗ്ഷൻ നമ്മൾ പഠിച്ചിട്ടില്ല. 50 h ന്യൂ സീറോ എന്നാണ്. അങ്ങനെ ന്യൂ സീറോ ഇസിക്കൽ എന്തായിരിക്കും അല്ലേ? ന്യൂ സീറോ എന്ന് പറഞ്ഞാൽ ന്യൂ സീറോ ഇസിക്കൽ ടു c/λ0 ആണ്. ഇതാണ് ത്രെഷോൾഡ് ഫ്രീക്വൻസിയുടെ ഇക്വേഷൻ. c is the velocity of light in air. λ0 is the threshold wavelength. Nu 0 is the threshold frequency. Now what is the threshold frequency? Threshold frequency എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ ഇവിടെ നെഗറ്റീവ് ഇവിടെ വന്ന് അടിക്കുമ്പോൾ ഇലക്ട്രോൺ ഈ പോസിറ്റീവ് നിന്ന് ഇവിടം വരെ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടുന്ന് ഇവിടത്തേക്ക് വേണ്ട മിനിമം ഫ്രീക്വൻസിയാണത്. ഇലക്ട്രോണിനെ തെറിപ്പിക്കാൻ വേണ്ടി, ഈ ഇവിടുന്ന് ഇവിടത്തേക്ക് തെറിപ്പിക്കാൻ വേണ്ടി എടുക്കുന്ന മിനിമം ഫ്രീക്വൻസി. മിനിമം ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ എന്താ? നമ്പർ ഓഫ് ലൈറ്റ് പെർ സെക്കൻഡ്. ഒരു സെക്കൻഡ് ഇത്ര ഇലക്ട്രോൺ വന്ന് ലൈറ്റ് വന്ന് അടിക്കണം. അതാണ് മിനിമം ഫ്രീക്വൻസി. നമ്പർ ഓഫ് ലൈറ്റ് പെർ സെക്കൻഡ് ഓർ നമ്പർ ഓഫ് ഫോട്ടോൺ പെർ സെക്കൻഡ് ഈസ് കോൾഡ് ഫ്രീക്വൻസി. അപ്പോൾ ഇത്ര മിനിമം ഫ്രീക്വൻസി വേണം ഇവിടെ മെറ്റൽ നിന്ന് ഇലക്ട്രോൺ തെറിക്കണമെങ്കിൽ. അതാണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി. വാട്ട് ഈസ് ത്രെഷോൾഡ് ഫ്രീക്വൻസി? ത്രെഷോൾഡ് ഫ്രീക്വൻസി ഈസ് ഡിഫൈൻഡ് ആസ് ദി മിനിമം ഫ്രീക്വൻസി റിക്വയർഡ് ടു പ്രൊഡ്യൂസ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ മിനിമം ഫ്രീക്വൻസിയാണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി. ത്രെഷോൾഡ് ഫ്രീക്വൻസിയുടെ ഇക്വേഷൻ എന്താ? ന്യൂ സീറോ ഇസിക്കൽ c/λ0, വേർ ന്യൂ സീറോ ഇസ് ദി ത്രെഷോൾഡ് ഫ്രീക്വൻസി, c is the velocity of light in air, λ0 is the threshold wavelength. ഓക്കെ, can you understand? ഓക്കെ, നെക്സ്റ്റ് ഈ കാര്യം പഠിച്ച ശേഷം നമുക്ക് എന്ത് ചെയ്യാം? ത്രെഷോൾഡ് വേവ് ലെങ്ത്തിലേക്ക് പോവാം. ത്രെഷോൾഡ് വേവ് ലെങ്ത്. ത്രെഷോൾഡ് വേവ് ലെങ്ത്. ത്രെഷോൾഡ് വേവ് ലെങ്ത് റെപ്രസെൻറ്റേഷൻ λ0. ത്രെഷോൾഡ് വേവ് ലെങ്ത് എന്ന് പറഞ്ഞാൽ λ0 ആണ്. ഇന്ന് λ0 ഇസിക്കൽ ടു c/μ0. c/μ0 ഇതാണ് ത്രെഷോൾഡ് വേവ് ലെങ്ത്. ത്രെഷോൾഡ് വേവ് ലെങ്ത് എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഇവിടുന്ന് വന്ന് അടിക്കണമെങ്കിൽ മാക്സിമം വേവ് ലെങ്ത് വേണം. അടിച്ചിട്ട് ഇലക്ട്രോൺ പുറത്തു പോകുകയാണെങ്കിൽ മാക്സിമം വേവ് ലെങ്ത് വേണം. ആ മാക്സിമം വേവ് ലെങ്ത്തിന് പറയുന്ന പേരാണിത് ത്രെഷോൾഡ് വേവ് ലെങ്ത്. മാക്സിമം വേവ് ലെങ്ത് ഓഫ് ഇൻസിഡൻറ്റ് ലൈറ്റ് ഇലക്ട്രോൺസ് ആർ എമിറ്റഡ് ഫ്രം ദി മെറ്റൽ സർഫസ്. ഇവിടെ നിന്ന് ലൈറ്റ് അഥവാ ഫോട്ടോൺ ഇവിടെ മെറ്റലിൽ വന്ന് അടിക്കുമ്പോൾ ഇവിടെ നിന്ന് മാക്സിമം വേവ് ലെങ്ത് വേണം. ആ മാക്സിമം വേവ് ലെങ്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഇലക്ട്രോണ് ഇവിടെ നിന്ന് ഇവിടത്തേക്ക് തെറിക്കും. ആ തെറിക്കാൻ ആവശ്യമായ മാക്സിമം വേവ് ലെങ്ത്, ഇലക്ട്രോൺ മെറ്റലിൽ നിന്ന് തെറിച്ചു പോകാൻ ആവശ്യമായ മാക്സിമം വേവ് ലെങ്ത് ആണെന്ന് ത്രെഷോൾഡ് വേവ് ലെങ്ത്. What is threshold wavelength? Maximum wavelength of insulated light electrons are emitted from the metal surface is called threshold wavelength. Threshold wavelengthന്റെ യൂണിറ്റ് എന്താ? മീറ്റർ ആണ്. ഡയമെൻഷൻ (1) ആണ്. threshold wavelengthന്റെ ഇക്വേഷൻ എന്താ? λ0 is equal to c/μ0, where c is the velocity of light in air, μ0 is the threshold frequency. Okay, അപ്പം നമ്മളിവിടെ എന്തെല്ലാം പഠിച്ചു? വർക്ക് ഫംഗ്ഷൻ പഠിച്ചു, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് പഠിച്ചു, ഫോട്ടോ ഇലക്ട്രോൺസ് പഠിച്ചു, ഫോട്ടോൺ പഠിച്ചു, വർക്ക് ഫംഗ്ഷൻ പഠിച്ചു, ത്രെഷോൾഡ് ഫ്രീക്വൻസി പഠിച്ചു, അതുപോലെ തന്നെ ത്രെഷോൾഡ് ഫ്രീക്വൻസി പഠിച്ച്, ത്രെഷോൾഡ് വേവ് ലെങ്ത് പഠിച്ച്, പിന്നെ വർക്ക് ഫംഗ്ഷൻ പഠിച്ചു. ഓക്കെ, ഇനി നമുക്കിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ലൈറ്റ് ഇവിടെ നിന്ന് അടിച്ചപ്പോൾ ഇലക്ട്രോൺ ഇങ്ങോട്ട് തെറിക്കും. അങ്ങനെ തെറിക്കുമ്പോൾ ഇവിടുന്ന് തൊട്ട് കറണ്ട് ഉണ്ടാവും. ആ കറണ്ട് എന്താവും? സീറോ ആവും. ആ കറണ്ട് സീറോ ആവുന്ന റിട്ടാർഡിങ് പൊട്ടൻഷ്യലാണ് കട്ട് ഓഫ് പൊട്ടൻഷ്യൽ ഓർ എന്താ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. കട്ട് ഓഫ് പൊട്ടൻഷ്യൽ ഓർ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. കട്ട് ഓഫ് പൊട്ടൻഷ്യൽ ഓർ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ അല്ലേ? കട്ട് ഓഫ് പൊട്ടൻഷ്യൽ ഓർ സ്റ്റോപ്പിംഗ് വോൾട്ടേജ് ഓർ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ഓക്കെ, എന്താണ്? ഇവിടെ നിന്ന് ലൈറ്റ് വന്ന് അടിച്ചിട്ട് എന്താ ഇലക്ട്രോൺ ഇങ്ങോട്ട് തെറിക്കും.
തെറിച്ചിട്ട് ഇവിടെ എത്തുമ്പോൾ കറണ്ട് സീറോ. ആ കറണ്ട് സീറോ ആവുന്ന വാല്യൂ ഓഫ് റിട്ടേൺ അല്ലേ. അപ്പോൾ ദ വാല്യൂ ഓഫ് റിട്ടാർഡിങ് പൊട്ടൻഷ്യൽ അറ്റ് വിച്ച് ദി ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ബിക്കം സീറോ. ഇവിടുന്ന് ഇവിടത്തേക്ക് പോകുന്ന കറണ്ടിന് പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് അല്ലേ. അപ്പോൾ വാട്ട് ഈസ് മെമ്മറി കട്ട് ഓഫ് പൊട്ടൻഷ്യൽ ഓർ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എങ്ങനെ പറയും? ദി വാല്യൂ ഓഫ് റിട്ടാർഡിങ് പൊട്ടൻഷ്യൽ അറ്റ് വിച്ച് ദി ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ബിക്കം സീറോ ഈസ് കോൾഡ് കട്ട് ഓഫ് പൊട്ടൻഷ്യൽ. ഇപ്പോൾ ഇലക്ട്രോണിൽ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടുന്ന് ഇവിടത്തേക്ക് കറണ്ട് ഇലക്ട്രോൺ പോകും. അപ്പോൾ ഇവിടുന്ന് ഇവിടത്തേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ കറണ്ട് സീറോ ആവും. സീറോ ആകുന്ന വാല്യൂ പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ ആണെന്ന് സീറോ കറണ്ട് ആക്കാൻ ആവശ്യമായ പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ ആണ് കട്ട് ഓഫ് പൊട്ടൻഷ്യൽ. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി ലോസ് ഓഫ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ലോസ് ഓഫ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ ലോസ് പറയണം. ലോസ് ഓഫ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ലോസ് ഓഫ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ ലോ പറയാം. ഫസ്റ്റ് 1 4 ലോ ഉണ്ട്, നോക്കാം. ഫസ്റ്റ് ലോ, സെക്കൻഡ് ലോ, പിന്നെന്താ തേർഡ് ലോ, പിന്നെന്താ ഫോർത്ത് ലോ. ഇങ്ങനെയാണ് നോക്കാം. ഇതിൽ ഇമ്പോർട്ടൻറ്റ് വർക്ക് ഫംഗ്ഷൻ ഇമ്പോർട്ടൻ്റ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഇമ്പോർട്ടൻ്റ്. വാട്ട് ആർ ദി ലോസ് ഓഫ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ ഫസ്റ്റ് ലോ പറയാം. എന്താ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഈ ഇവിടുന്ന് ലൈറ്റ് ഇവിടെ വന്നിട്ട് ഇലക്ട്രോണ് മെറ്റലിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോകും. അങ്ങനെ തെറിച്ചു പോവുകയാണെങ്കിൽ എന്താണ്, ഈ ലൈറ്റിന് തീവ്രത ഉള്ള ലൈറ്റ് വന്നാൽ മാത്രമേ എൻ്റെ ഇലക്ട്രോണ് പുറത്തേക്ക് തെറിച്ചു പോകും. അതാണ് ഫസ്റ്റ്. എങ്ങനെ പറയാം? ഫോർ എ ഗിവൺ ഇൻസിഡൻറ്റ് റേഡിയസ് ഫ്രം മെറ്റൽ അല്ലേ, ഫോർ എ സർട്ടൻ ഫ്രീക്വൻസി ഓഫ് റേഡിയേഷൻ, ഫോർ എ സർട്ടൻ ഫ്രീക്വൻസി ഓഫ് റേഡിയേഷൻ അങ്ങനെ പറയണ്ട. നമ്പർ ഓഫ് ഇലക്ട്രോൺസ് എമിറ്റഡ് ഫോർ number of electron emitted is equal to the intensity of incident light അല്ലേ. അതായത് ലൈറ്റിൻ്റെ തീവ്രതയ്ക്കനുസരിച്ച് മാത്രമേ ഇലക്ട്രോൺ പുറത്തേക്ക് പോകും. അതാണ് ഫസ്റ്റ് കണ്ടീഷൻ. സെക്കൻഡ് കണ്ടീഷൻ എന്താണ്? ഒരു സെക്കൻഡിൽ ഇത്ര ലൈറ്റ് വന്നടിച്ചാൽ മാത്രമേ, നമ്പർ ഓഫ് ലൈറ്റ് പെർ സെക്കൻഡ് ഈസ് കോൾഡ് ഫ്രീക്വൻസി. അപ്പോൾ ഇവിടുന്ന് ഇവിടത്തേക്ക് ഫ്രീക്വൻസി ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടുന്ന് ഇലക്ട്രോൺ തെറിച്ചു പോകും. ഈ തെറിച്ചു പോകുന്ന ഇലക്ട്രോണാണ് ഫോട്ടോ ഇലക്ട്രോൺസ്. ആ ഫോട്ടോ ഇലക്ട്രോണിന് എന്തുണ്ടാവും? കൈനറ്റിക് എനർജി ഉണ്ടാകണമെങ്കിൽ ഇത്ര ഒരു സെക്കൻഡിൽ ഇത്ര ഇലക്ട്രോൺ ലൈറ്റ് വന്നിട്ട് അടിക്കണം. എങ്കിൽ മാത്രമേ ഇതിനെ ഒന്ന് കൈനറ്റിക് മൂവ് ചെയ്യാനുള്ള കഴിവുണ്ടാവും. അപ്പോൾ രണ്ടാമത്തെ കണ്ടീഷൻ, ഫ്രീക്വൻസി ഓഫ് ഇൻസിഡൻറ്റ് ലൈറ്റ് is depends upon the kinetic energy of the photoelectron. Kinetic energy of the photoelectrons. ഓക്കെ, ഇനി മൂന്നാമത് പറയുകയാണെങ്കിൽ ഇവിടുന്ന് ഇലക്ട്രോൺ ഇങ്ങോട്ട് തെറിക്കുമ്പോൾ മിനിമം ഫ്രീക്വൻസി ഉണ്ടാവും. ആ മിനിമം ഫ്രീക്വൻസി ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കും? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നടക്കും. മിനിമം ഫ്രീക്വൻസി ഇല്ല എങ്കിൽ മിനിമം ഫ്രീക്വൻസി ഇല്ല എങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നടക്കില്ല. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഡസ് നോട്ട് ഒക്കർ ഇഫ് ഫ്രീക്വൻസി ഈസ് വെരി ലോ. ഫ്രീക്വൻസി വളരെ ചെറുതാണെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നടക്കുകയില്ല. നാലാമത്തെ പോയിന്റ്, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഈസ് ഇൻസ്റ്റാൻറ്റേനിയസ് പ്രോസസ്സ്. ലൈറ്റിങ്ങനെ വന്ന് അടിക്കുന്നു, ഇലക്ട്രോൺ പുറത്തേക്ക് വന്ന് അടിക്കുന്നു, പുറത്തുകൊടുക്കുന്നത്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് അവിടെ നടക്കുന്നത്. ലൈറ്റ് ഒന്ന് അടിച്ചിട്ട് ഇലക്ട്രോൺ പുറത്തേക്ക് പോയ പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് തുടരെ നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഈസ് ഇൻസ്റ്റാൻറ്റേനിയസ് പ്രോസസ്സ്. പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഇൻസ്റ്റാൻറ്റേനിയസ് തുടരെ. വാട്ട് ആർ ദി ലോസ് ഓഫ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്? ഫസ്റ്റ് വൺ പറഞ്ഞിട്ട്, intensity of number of electrons limited per second is directly proportional to the intensity frequency of incident light. Now first point ഇങ്ങനെയാണ്, number of electrons emitted is directly proportional to the intensity of incident light. Okay,
ലൈറ്റിൻ്റെ തീവ്രതയ്ക്കനുസരിച്ച് ഇലക്ട്രോൺ പുറത്തേക്ക് പോകും എന്നർത്ഥം. എന്ന് രണ്ടാമത്തത് the frequency of incident light is depends upon the kinetic energy of the photoelectrons അല്ലേ. അതായത് അടിക്കുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസി ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യും ഫോട്ടോ ഇലക്ട്രോണിന് കൈനറ്റിക് എനർജി ഉണ്ടാവുകയുള്ളൂ. ഫ്രീക്വൻസി അനുസരിച്ച് കൈനറ്റിക് എനർജി ഉണ്ടാകും. നെക്സ്റ്റ് തേർഡ് വൺ, ഫോട്ടോ ഇലക്ട്രിക് എഫക്ട്സ് ഡസ് നോട്ട് ഒക്കർ ഇഫ് ദ ഫ്രീക്വൻസി ഈസ് വെരി ലോ. എന്താണ്, ഫ്രീക്വൻസി വളരെ കുറവാണെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നടക്കില്ല. നെക്സ്റ്റ് നാലാമത്തെ, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഈസ് ഇൻസ്റ്റാൻറ്റനിയസ് പ്രോസസ്സ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. ലൈറ്റ് വന്ന് അടിക്കും, ഇലക്ട്രോൺ തെറിക്കും, പെട്ടെന്ന് നടക്കുന്നതാണ്. ഓക്കെ, ഈ കാര്യങ്ങൾ മനസ്സിലായാലോ? എന്തെങ്കിലും മനസ്സിലായിട്ട് ഒന്ന് പറയണം. ഓക്കെ, യെസ്. ഇനി ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ കൂടി നമ്മളിപ്പം ചർച്ച ചെയ്യുന്നത്. നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.